ബദരാസന സെക്രട്ടറിയുമായ ചമക്കാല ബേബി കോർപ്പിസ്കോപ്പ എന്നാണ് ഞാൻ അറിയപ്പെടുന്നത്. ഈ മഹാസംരംഭത്തിൻ്റെ ഭാഗമായി രണ്ടു വാക്ക് പരിശുദ്ധ അന്തോക്യാസ് മഹാസനത്തിൽ നിന്നും മലങ്കരയിലെ എഴുന്നള്ളി സത്യവിശ്വാസത്തിൽ ഇവിടുത്തെ സഭാമക്കളെ ഉറപ്പിച്ച് ദൈവസന്നിധിയിലേക്ക് കടന്നുപോയി നമുക്ക് മധ്യസ്ഥനായിരിക്കുന്ന എലിയാസ്ത്രിദീൻ ബാവായുടെ 75-ാം ശ്രാദ്ധ പെരുന്നാളിനോട് അനുബന്ധിച്ച് ശീമനാട്ടിൽ നിന്നും ഇറാഖിൽ നിന്നും ജർമ്മനിയിൽ നിന്നും സ്വിറ്റ്സർലൻഡിൽ നിന്നും അമേരിക്കയിൽ നിന്നുമെല്ലാം അനേക തീർത്ഥാടകർ പരിശുദ്ധ പത്രിക്കീസ് ബാവായുടെ അനുമതിയോടെ മലങ്കരയിലെ എഴുന്നള്ളി അവരിൽ മിക്കവാറും എല്ലാ പിതാക്കന്മാരും മുളന്തുരുത്തി മാർത്തോമൻ പള്ളിയിൽ വരികയും പള്ളിയുടെ ആതിഥ്യം സ്വീകരിക്കുകയും പ്രാർത്ഥനയിലൂടെ ഇടവകയെ ഒന്നടങ്കം അനുഗ്രഹിക്കുകയും ചെയ്തത് ഇത്തരണത്തിൽ സ്മരിക്കുകയാണ്. മുളന്തുരുത്തി മാർത്തോമൻ പള്ളി എന്നും ശുദ്ധമുള്ള അന്തോക്യാസ് സിംഹാസനത്തിന് സമർപ്പിക്കപ്പെട്ട ദേവാലയമാണ്. യാക്കോബായ സുറിയാനി സഭയിലെ ആദ്യത്തെ ഭരണഘടന ഉണ്ടാക്കിയത് മുളന്തുരുത്തി മാർത്തോമൻ പള്ളിയിൽ വെച്ചാണ്. പരിശുദ്ധനായ പത്രോസ് 3-ാം പത്രിക്കീസ് ബാവായുടെ നേതൃത്വത്തിൽ അത് നിർവഹിക്കപ്പെട്ടു. ആദ്യമായി 1876 പരിശുദ്ധ പത്രോസ് 3-ാം പത്രിക്കീസ് ബാവായുടെ നേതൃത്വത്തിലാണ് മുളന്തുരുത്തിൽ വെച്ച് മൂറോൻ കൂദാശ സഭയിലെ ആദ്യത്തെ മൂറോൻ കൂദാശ നിർവഹിക്കപ്പെട്ടത്. അന്ന് അതിൻ്റെ ക്രമീകരണങ്ങളുടെ മുൻപന്തിയിൽ നിന്നത് ലോകമെങ്ങും ആദരിക്കപ്പെടുന്ന യാക്കോബായ സഭയിൽ ആദ്യമായി പരിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ട പള്ളത്തട്ടയിൽ ഇപ്പോഴത്തെ കൊച്ചി ഭദ്രാസന മെത്രാപ്പൊലിത്തായുടെ കുടുംബത്തിൽ ജനിച്ച് വളർന്ന് സഭയുടെ വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ട ചാതുര്യത്തിൽ ഗ്രിഗോറിയോസ് ബാവ, അദ്ദേഹം പരമല തിരുമേനി എന്ന പേരിലാണല്ലോ ലോകമെന്നും അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ആ വിശുദ്ധ മൂറോൻ കൂദാശയിൽ വലിയ അനുഗ്രഹമായിരുന്നു. തുടർന്ന് അബ്ദുള്ള 2-ാം പത്രിക്കീസ് ബാവ മുളന്തുരുത്തിയിൽ എഴുന്നള്ളി 2-ാമത്തെ വിശുദ്ധ മൂറോൻ കൂദാശയും അവിടെ വെച്ച് നിർവഹിക്കപ്പെട്ടു. മുളന്തുരുത്തി മാർത്തോമൻ പള്ളിയും ശുദ്ധമുള്ള അന്തോക്യാസ് സിംഹാസനവും തമ്മിലുള്ള ബന്ധം, ഒരമ്മയും അതിൻ്റെ കുഞ്ഞും തമ്മിലുള്ള ഗർഭാവസ്ഥയിലെ ആ പൊക്കിൾ കൂടിയ ബന്ധം പോലെ തന്നെയാണ്. ഞാനത് പറയുവാൻ കാരണം, മൂന്ന് ശുദ്ധമുള്ള പിതാക്കന്മാർ പരിശുദ്ധ സിംഹാസനത്തിൽ നിന്നും മുളന്തുരുത്തിൽ എഴുന്നള്ളി അവരുടെ അന്ത്യവിശ്രമ സ്ഥാനം മുളന്തുരുത്തി ആയിരിക്കണമെന്ന് ആഗ്രഹിച്ച് അവിടെ കബറടങ്ങിയിട്ടുണ്ട്. ജെറുസലേമിൻ്റെ പത്രിക്കീസായ മോർ ഗ്രിഗോറിയോസ് ബാവ മദ്ബഹായുടെ വടക്ക് ഭാഗത്ത് കബറടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ ശീമനാട്ടിൽ നിന്നും വന്ന മോർ യുവാനിയോസ് ഹിദായത്തുള്ള ബാവ മദ്ബഹായുടെ തെക്കു ഭാഗത്ത് കബറടക്കിയിരിക്കുന്നു. ഈ രണ്ട് പിതാക്കന്മാരുടെയും കബറുകൾ തുറന്ന് അവരുടെ തിരുശേഷിപ്പുകൾ എടുത്ത് ഇപ്പോൾ വളരെ മനോഹരമായി ലോകത്ത് ഏത് ഭാഗത്തു നിന്നും വരുന്ന വിശ്വാസികൾക്ക് കണ്ടു വണങ്ങുവാനുള്ള ക്രമീകരണം പള്ളിക്കാരത്തിൽ നിന്ന് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടർക്കിയിലെ തുറദ്ദീനിൽ നിന്നും മലങ്കരയിൽ എഴുന്നള്ളി വന്ന് സഭയെ അനുഗ്രഹിച്ച യുയാക്കിമോർ കുർലോസ് ബാവ മുളന്തുരുത്തി മാർത്തോമൻ പള്ളിയുടെ വടക്കു ഭാഗത്ത് പ്രത്യേകമായ കബറിടത്തിലാണ് അദ്ദേഹത്തെ അടക്കം ചെയ്തിരിക്കുന്നത്. ആ പരിശുദ്ധനെ സുറിയാനി സഭ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തുവാൻ തക്ക രീതിയിൽ അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥയിൽ അഭയപ്പെട്ടവരിൽ നിന്നും സാക്ഷ്യങ്ങൾ സ്വീകരിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇത്. ഇതെല്ലാം കൂടാതെ മുളന്തുരുത്തി മാർത്തോമൻ പള്ളിയാണ് മലങ്കര സഭയിലെ ഏറ്റവും കൂടുതൽ മെത്രാപ്പോലിത്തന്മാരെ പരിശുദ്ധ സഭയ്ക്ക് നൽകിയത്. ചാതുര്യത്തിൽ തിരുമേനി ബാവ കൂടാതെ കാട്ടുമങ്ങാട്ട് വലിയ ബാവ, കാട്ടുമങ്ങാട്ട് ഇളയ ബാവ, കൊച്ചുപറമ്പിൽ കൂർലോസ് തിരുമേനി, അദ്ദേഹം ഒരു കാലത്ത് മലങ്കര മെത്രാപ്പോലിത്തയായിരുന്നു. ഇപ്പോഴത്തെ കൊച്ചി ഭദ്രാസനത്തിൻ്റെ മെത്രാപ്പോലിത്ത ജോസഫ് മോർ ഗ്രിഗോറിസ് തിരുമേനി, ഇങ്ങനെ പുണ്യപ്പെട്ട അനേക പിതാക്കന്മാരുടെ സാന്നിധ്യം കൊണ്ടും അവരുടെ പാദസ്പർശം കൊണ്ടും അവരുടെ അനുഗ്രഹങ്ങൾ കൊണ്ടും സമ്പന്നമായ മുളന്തുരുത്തി മാർത്തോമൻ പള്ളി എപ്പോഴും പരിശുദ്ധ അന്തോക്യാസ് സിംഹാസനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടായിരിക്കണം
പരിശുദ്ധ പത്രോസ് പാത്രർക്കിസ് ബാവ മുളന്തുരുത്തിയ രണ്ടാം ജെറുസലേമെന്നും ഇപ്പോഴത്തെ പരിശുദ്ധ പാത്രർക്കിസ് ബാവ സാഖ തിരുമേനി മുളന്തുരുത്തിയ ഇന്ത്യയുടെ സഹിയോനെന്നും പേര് ചൊല്ലി വിളിച്ച് അനുഗ്രഹിച്ചിരിക്കുന്നത്. മഹാപരിശുദ്ധനായ മഞ്ഞനക്കരയിൽ കബറടങ്ങിയിരിക്കുന്ന എലിയാസ്തദിയൻ പാത്രർക്കിസ് ബാവായുടെ ഈ ജൂബിലി ആഘോഷത്തോട് അനുബന്ധിച്ച് മുളന്തുരുത്തി മാർത്തോമൻ പള്ളിയെക്കുറിച്ച് കൂടെ ആ പരിശുദ്ധ സിംഹാസനത്തോട് ബന്ധപ്പെട്ടുള്ള ചിന്തയിൽ ഒരു നിമിഷം സ്മരിക്കുവാൻ തന്ന അവസരത്തിനായിട്ട് നന്ദി പറയുന്നു. പതിനായിരത്തെ കുടുംബം വളരെ ശ്രേഷ്ഠമായ ഒരു ശുശ്രൂഷയാണ് ഇത് മുഖാന്തരം നിർവഹിച്ചിരിക്കുന്നത്. ഇത് ലോകമെങ്ങുമുള്ള അനേകർക്ക് വഴികാട്ടിയും പ്രത്യാശയും വിശുദ്ധന്മാരുടെ മധ്യസ്ഥതയിൽ ഏറെ അഭയപ്പെടുവാൻ മുഖാന്തരവുമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്ത് എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കും. മുളന്തുരുത്തി മാർത്തോമൻ പള്ളി. ഇവിടെയാണ് മലങ്കര മക്കളെ അന്ത്യോഖ്യായയുടെ ജനമാക്കി തീർക്കുവാൻ മെസോപൊത്തോമിയ ദേശത്തുനിന്നും എൽദോമാർ ബസേലിയോസ് ബാവായുടെ കൂടെ വന്ന മാർ ഇവാനിയോസ് മെത്രാപ്പോലീത്ത അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇവിടെയാണ് മഞ്ഞനിക്കര തീർത്ഥയാത്രയുടെ ചിഹ്നങ്ങൾ പൂർണ്ണത പ്രാപിക്കുന്നത്. മീനങ്ങാടിയിൽ നിന്നുള്ള പാത്രിയർക്ക പതാക, തൃപ്പൂണിത്തറയിൽ നിന്നുള്ള പ്രധാന രഥം, കരിങ്ങാച്ചിറയിൽ നിന്നുള്ള ഭദ്രദീപം, കാഞ്ഞിരമറ്റത്തു നിന്നുള്ള രക്ഷയുടെ ചിഹ്നമായ വിശുദ്ധ സ്ലീപ, ഈ ചിഹ്നങ്ങളേന്തി ശരണമന്ത്രങ്ങൾ പ്രകീർത്തിച്ചുകൊണ്ട് ഇവിടെ വഴിപാടുകൾ അർപ്പിച്ച് തീർത്ഥയാത്ര മുന്നോട്ട് നീങ്ങുകയാണ്. എത്രയും വേഗം ഇവിടെ നിന്ന് പുറപ്പെടേണ്ടിയിരിക്കുന്നു. ഈ തീർത്ഥയാത്രാ സംഘം മുളന്തുരുത്തി മാർത്തോമൻ പള്ളിയിൽ നിന്ന് പുറപ്പെടുമ്പോൾ താഴെ പറയുന്ന നിർദ്ദേശങ്ങൾ എല്ലാവരും കൃത്യമായി പാലിച്ചിരിക്കണം.
മൊറാൻ മൊറേലിയാസിൻ പാത്രിക്കിയസ് പാവ 1931 അന്നത്തെ ഇന്ത്യയുടെ വൈസ്രോയി ആയിരുന്ന ഇബ്രിൻ പ്രവീണിന്റെ സ്വീകരണം ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഇവിടെ എത്തുകയും കറാച്ചിയിൽ കപ്പലിറങ്ങി അവിടെ നിന്ന് വിമാനമാർഗം ഡൽഹിയിലെത്തി, ഡൽഹിയിൽ നിന്ന് മദ്രാസിലെത്തി, മദ്രാസിൽ നിന്ന് ആലുവ തൃക്കുന്ന സെമിനാരിയിലെത്തി അവിടെ ഇന്ത്യയിലെ ആദ്യത്തെ വിശുദ്ധ ബലിയർപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ ഒരു വർഷത്തെ പുണ്യപിതാവ് ഒരു വർഷം ശ്രമിച്ചിട്ടും സമാധാനം ഉണ്ടായില്ല. മനം നൊന്ത് അദ്ദേഹം 1932 ഫെബ്രുവരി മാസം 13 മഞ്ഞനിക്കര മോർ സ്റ്റെപ്പാനോസ് പള്ളിയിൽ വിശ്രമിക്കുമ്പോൾ ഹൃദയാഘാതമുണ്ടാവുകയും അവിടെ വെച്ച് മഹാനിര്യാണം പ്രാപിക്കുകയും ചെയ്തു. ആ മഹാപരിയാണ നിര്യാണത്തിന് ശേഷം പിറ്റേ ദിവസം ആ പള്ളിയിൽ കബറടക്കി, അവിടെ ഒരു ദേറ സ്ഥാപിച്ചു, മോർ ഇഗ്നാത്യസ് എന്നൊരു ദേറ സ്ഥാപിച്ച് അവിടെ കബറടക്കി. ആ പിതാവിൻ്റെ 40 ഇൻപോൾ സംബന്ധിക്കുന്നതിനായി ഈ എറണാകുളം ജില്ലയിലെ മണിയുടെ പ്രദേശത്തു നിന്നും മണിമൂർ കുര്യാക്കോസ് ചാപ്പലിൽ നിന്നും കൊടിനാൾ ശ്രീ വി എം പീറ്റർ അവരുടെ നേതൃത്വത്തിൽ 9 നടന്നുപോയി. അതാണ് ആദ്യത്തെ മഞ്ഞനിക്കര തീർത്ഥയാത്ര. 1932 ഫെബ്രുവരിയിൽ മാർച്ച് മാസത്തിൽ മണിയിടുപള്ളി എന്ന ചാപ്പലായിരുന്നു. ആ ചാപ്പലിൽ നിന്ന് ബഹുമാനപ്പെട്ട കൊടിനാൾ വി എം പീറ്ററുടെ നേതൃത്വത്തിൽ 7 ഒരു സമൂഹം കാൽനടയായി മഞ്ഞനിക്കര ഖബറിനെ ലക്ഷ്യമാക്കി നടക്കുകയും ആ 7 ആ സംഘം വളർന്ന് ഇന്ന് മഞ്ഞനിക്കര ഓമല്ലൂർ തീർത്ഥയാത്രയായി രൂപാന്തരം പ്രാപിക്കുകയും ചെയ്തു. മഞ്ഞനിക്കര തീർത്ഥയാത്രയെ സംബന്ധിച്ചിടത്തോളം ഒരു ദുഃഖകരമായ ഒരു കാര്യമുള്ളത് മുൻ പ്രസിഡൻ്റ് ശ്രീ ഷെവിലിയർ ബി കെ ഫിലിപ്പ് ആരക്കുന്നം ഇല്ലാത്തതിൻ്റെ ഒരു വളരെ ദുഃഖം ഞങ്ങളിൽ എല്ലാവരും ഉണ്ട്. അദ്ദേഹം ഞങ്ങളിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോവുകയും അദ്ദേഹത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ തീർത്ഥയാത്രയ്ക്ക് ആവശ്യമായ ഭദ്രദീപം എബ്രഹാം സി ജോൺ ആരക്കുന്നമാണ് നൽകുന്നത്. എല്ലാവിധ സഹകരണങ്ങൾക്കും ബാവയുടെ നാമത്തിൽ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ആരക്കുന്നം പള്ളിയിൽ നിന്ന് കൃത്യം 3 തീർത്ഥയാത്ര പുറപ്പെടുന്നതും പ്രാർത്ഥനയോടെ മാമലക്കവലയിലെത്തുന്നു. മണിയിട്ടിൽ നിന്നുള്ള തീർത്ഥയാത്രയും എത്തി ഗർഭം പള്ളിയിലെത്തി തെരുവിലേക്ക് നീങ്ങുന്നു. ഓമല്ലൂർ മഞ്ഞനിക്കര തീർത്ഥയാത്രയുടെ പ്ലാറ്റിനം ജൂബിലി നാം ആഘോഷിക്കുന്നു. അതോടനുബന്ധിച്ച് നടക്കുന്ന കാൽനട തീർത്ഥയാത്ര 13 മഞ്ഞനിക്കര തിരുക്കബറിങ്കിൽ 12 മഞ്ഞനിക്കര തിരുക്കബറിങ്കിൽ എത്തുകയും അന്ന് വൈകിട്ട് തീർത്ഥയാത്രാ സംഘത്തിൻ്റെ രക്ഷാധികാരി അഭിയന്തി ഡോക്ടർ യുഹാനുമാർ ഫിലിക്സിനോസ് തിരുമേനി ഓമല്ലൂർ പരിശുദ്ധ പാത്രിക പതാക ഉയർത്തുകയും ചെയ്യുന്നു. പരിശുദ്ധൻ്റെ എടുക്കൽ കാൽനടയായി പോകുന്ന ആളുകൾക്ക് ഓരോ വർഷവും അനേകം അത്ഭുതങ്ങൾ കാണുവാനും ദർശിക്കുവാനും നമുക്ക് സാധിക്കും. യാക്കോബായ സുറിയാനി സഭയുടെ സെക്രട്ടറിയാണ് ഞാൻ. പരിശുദ്ധ സഭയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുവാൻ ലഭിച്ച മഹാഭാഗ്യമായി ഞാനതിനെ കാണുന്നു. പരിശുദ്ധ പിതാവിനെക്കുറിച്ച് ഏലിയാസ് ത്രിതീയൻ പാത്രിക്കീസ് ബാബായെക്കുറിച്ച് പറയുവാൻ മാത്രം യോഗ്യനല്ല ഞാൻ. എന്നാൽ തകർന്നു പോയേക്കാമായിരുന്ന എൻ്റെ ജീവിതത്തിൽ ആ പരിശുദ്ധ പിതാവിൻ്റെ സാന്ത്വനം എന്നെ വഴി നടത്തിയെന്ന് ഉറച്ചു വിശ്വസിക്കുന്നവനാണ് ജീവിതത്തിൽ ഉണ്ടാകുന്നതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെ ആ പരിശുദ്ധ പിതാവിൻ്റെ സന്നിധിയിൽ പോയി സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അതിനാശ്വാസം ലഭിക്കുന്നു. നമ്മൾ ചിന്തിക്കേണ്ടതായ ഒരു കാര്യമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് അന്ന് ഇത്രയും സൗകര്യങ്ങളോ യാത്രാ സൗകര്യങ്ങളോ ഒന്നുമില്ലാത്തതായ കാലഘട്ടത്തിൽ ഈ സഭയെ എത്രമാത്രം സ്നേഹിച്ചിരുന്നത് കൊണ്ടാണ് ഈ പരിശുദ്ധ പിതാവ് മലങ്കരയിൽ എഴുന്നള്ളുകയും സഭയിൽ സമാധാനം ഉണ്ടാകണമെന്ന ആഗ്രഹത്തിൽ പ്രവർത്തിക്കുകയും ചെയ്തത് എന്ന് നമ്മൾ കരുതേണ്ടതുണ്ട്. ഈ സഭയോടുള്ള, ഈ സഭാവിശ്വാസികളോടുള്ള
ആ പരിശുദ്ധ പിതാവിൻ്റെ സ്നേഹത്തെ നമ്മൾ ഈ സന്ദർഭത്തിൽ ഓർക്കേണ്ടതായിട്ടുണ്ട്. തീർത്ഥയാത്ര എനിക്ക് തോന്നുന്നത് ലോകത്ത് ഇതുപോലെ ഇത്രയും കഷ്ടതകൾ അനുഭവിച്ച് ഇത്രയും ദീർഘദൂരം യാത്ര ഉള്ളതായ ഒരു തീർത്ഥയാത്ര വേറെ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഓരോ വർഷവും അതിൽ ആ തീർത്ഥയാത്രയുടെ വലിപ്പം വർദ്ധിച്ചു വരുന്നത് നമുക്ക് കാണുവാനായി സാധിക്കും. തീർച്ചയായും അവിടെ എത്തുന്നതായ വിശ്വാസി സമൂഹത്തിന് ആ പരിശുദ്ധ പിതാവിൽ നിന്ന് ലഭിക്കുന്നതായ ആശ്വാസവും അനുഗ്രഹവും അളവറ്റതാണ് എന്നുള്ളത് അത് തന്നെ നല്ലൊരു ദൃഷ്ടാന്തമാണ് എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ കമാൻഡർ EM ജോൺ, യാക്കോബായ സഭ വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്. മലങ്കരയിലെ മഞ്ഞിനിക്കര ദേറായിലേക്കുള്ള തീർത്ഥയാത്ര വളരെയേറെ ആവേശകരവും ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ യാഥാർത്ഥ്യമുള്ളതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കിയിട്ടുള്ളത്. ഇത്രയും പീഡന സഹിച്ചും വെയിൽ കൊണ്ടും കഷ്ടപ്പെട്ടും കാൽനടയായി അവിടെ എത്തി കവറെങ്കിൽ പ്രാർത്ഥിക്കുക എന്നുള്ളൊരനുഭവം വലുതാണ് എന്ന് മനസ്സിലാക്കുന്നത് ഞാൻ പരിശുദ്ധ പിതാവിൻ്റെ ജന്മസ്ഥലമായ തുർക്കിയിൽ പോകാനിടവരികയും അദ്ദേഹത്തിൻ്റെ ഭവനം സന്ദർശിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം തുർക്കിയിലെ കുൽപ്പുമോ ദേറായിലാണ് താമസിച്ച് ഭരണം. ആ ദേറായിൽ അദ്ദേഹം താമസിച്ചിരുന്ന മുറിയോട് ചേർന്ന് എനിക്ക് താമസിക്കാനുള്ള സുലോഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം താമസിച്ചിരുന്ന മുറി ഇന്നും കുർക്കുമോ ദേറായിൽ അലങ്കരിക്കപ്പെട്ട് കിടക്കുന്നു. അദ്ദേഹത്തിൻ്റെ നാമം തുർക്കിയിലോ ഡമാസ്കസിലോ പറയുന്നത് വളരെ സന്തോഷകരമായിട്ടാണ് അവിടുത്തെ ജനങ്ങളും അവിടുത്തെ മഹാപുരോഹിതന്മാരും വെക്കുന്നത്. ഏലിയാസ് എന്നുള്ള നാമം അവിടെ കേൾക്കുമ്പോൾ തന്നെ പരിശുദ്ധ ബാവായെയാണ് അവർ ഓർക്കാറുള്ളത് എന്നുള്ളത് വളരെ സ്മരണീയമായൊരു കാര്യമാണ്. അത് വെച്ച് അവലോകനം ചെയ്യുമ്പോൾ മഞ്ഞിനിക്കര വന്ന് അദ്ദേഹം കവറടങ്ങുവാനും ഇവിടുത്തെ ജനങ്ങളെ ആശീർവാദിക്കാനും അനുഗ്രഹിക്കുവാനും സാധിച്ചത് തന്നെ നമ്മളൊരു മഹാഭാഗ്യമായി കാണേണ്ട ആവശ്യമാണ്.